കണ്ണൂർ നഗരത്തിലെ റോഡുകൾ വെട്ടിപ്പൊളിച്ചതിനെ തുടർന്ന് ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിച്ച് മേയർ. കൗൺസിൽ യോഗത്തിലാണ് മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ക്ഷമ ചോദിച്ചത്. ഒരു മാസത്തിനകം റോഡുകൾ ടാർ ചെയ്യുമെന്നും കൗൺസിൽ യോഗത്തിൽ മേയർ പറഞ്ഞു. കാര്യമറിയാതെ സോഷ്യൽ മീഡിയ തനിക്കെതിരെ ആക്ഷേപം ചൊരിയുകയാണെന്നും മേയർ കുറ്റപ്പെടുത്തി. ഗെയിൽ പൈപ്പിടുന്ന പ്രവൃത്തി കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ ഉടൻ തുടങ്ങുമെന്നതിനാൽ കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ റോഡ് ടാറിംഗ് പ്രവൃത്തി മാറ്റിവെക്കാൻ കൗൺസിൽ തീരുമാനിച്ചിരുന്നു. ഈ അജണ്ട ചർച്ചയ്ക്ക് വന്നപ്പോഴാണ് താളിക്കാവ് കാനത്തൂർ ഡിവിഷനുകളിലെ റോഡിന്റെ അവസ്ഥ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പരാമർശിച്ചത്. റോഡ് വെട്ടിപ്പൊളിച്ചത് മലിനജല സംസ്കരണ പ്ലാന്റിന്റെ പൈപ്പിടലുമായി ബന്ധപ്പെട്ടാണ്. രൂക്ഷമായ പൊടിശല്യമാണ് ഇവിടെ അനുഭവപ്പെടുന്നത് എന്ന് പലരും പരാതി പറഞ്ഞിട്ടുണ്ട്. ഇത് കോർപ്പറേഷൻ മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നമല്ല, വലിയ ഒരു വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെ സംഭവിച്ചത്. ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിക്കുന്നു. ഒരു മാസം കൊണ്ട് റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കുമെന്നും മേയർ പറഞ്ഞു. ഗേൾസ് ഹൈസ്കൂൾ മുതൽ അങ്ങോട്ട് വരുന്ന ശ്രീനാരായണ പാർക്ക് വരുന്ന ആ റോഡ് അത് നാളെ എന്നാലും അതിന്റെ ആദ്യത്തെ വർക്കൊക്കെ കഴിഞ്ഞു, ഇന്ന് അത് പൂർത്തിയാകേണ്ടതാണ്. ഇന്ന് പൂർത്തിയായിട്ടില്ല എങ്കിൽ നാളെ അല്ലെങ്കിൽ നാളെ അത് തെറ്റാണ്ടാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ പൂർണ്ണസ്ഥിതിയിലാക്കാൻ കഴിയും എന്നാണ് കലാകാരന്റെ ബന്ധപ്പെട്ടത്. അതോടൊപ്പം തന്നെ താണിക്കാവ് അതുപോലെ തന്നെ പാലക്കണ്ടി ഭാഗങ്ങളിലെ റോഡും പൂർണ്ണസ്ഥിതിയിലാക്കാൻ കഴിയും. എന്തായാലും നമുക്ക് ഈ ഒരു മാസത്തിനുള്ളിൽ കണ്ണൂർ നഗരത്തിലെ ഈ രണ്ട് ഡിവിഷനിലെ ശിവരാജ് ഡിവിഷൻ പ്ലാന്റിന്റെ പ്രവൃത്തി നന്നായി മുന്നോട്ട് പോകുന്നു. നിലവിൽ തകർന്നു കിടക്കുന്ന റോഡുകൾ പൂർണ്ണസ്ഥിതിയിലാക്കാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ മേയർക്കെതിരെ രൂക്ഷ വിമർശനമാണ് ചിലർ ഉന്നയിക്കുന്നത്. ഈ 55 ഡിവിഷനിൽ രണ്ട് ഡിവിഷന്റെ റോഡ് കാനത്തൂരും താളിക്കാവും, ഈ രണ്ട് ഡിവിഷനിലെ റോഡിലാണ് കുറച്ച് നമ്മള് ശിവരാജ് ഡിവിഷൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കട്ടിയിരുന്നു. അതിനടിസ്ഥാനത്തിൽ ആ റോഡുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ടായിരുന്നു. ജനങ്ങൾ പൊടി തിന്നാൻ വിധിക്കപ്പെട്ടതെന്ന് പറഞ്ഞു. ദലരൂപത്തിൽ ആക്ഷേപവും സോഷ്യൽ മീഡിയയിലൊക്കെ കോൺഗ്രസിനെതിരെ മേയർക്കെതിരെ നമ്മുടെ കൗൺസിലർമാർക്കെതിരെ ഒക്കെ തന്നെ വലിയ ആക്ഷേപമുണ്ട്. പക്ഷെ നമ്മളതിന്റെ റെസ്റ്റോറേഷൻ പ്രവൃത്തി ആരംഭിച്ചിട്ടു. കാര്യം അറിയാതെയാണ് പലരും വിമർശിക്കുന്നതെന്നും മേയർ പറഞ്ഞു. ഗെയിൽ പൈപ്പ് ലൈൻ വരുമ്പോൾ റോഡുകൾ വെട്ടിപ്പൊളിക്കേണ്ടി വരും. ഇപ്പോൾ ടാറിംഗ് നടത്തിയാൽ അത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുക. ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ള റോഡുകൾക്ക് അടുത്ത പദ്ധതിയിലും ഫണ്ട് അനുവദിക്കുമെന്നും മേയർ ഉറപ്പ് നൽകി. ന്യൂസ് ബ്യൂറോ കണ്ണൂർ.